മഴയ്ക്ക് ശമനമില്ല, എങ്ങും വ്യാപക നാശനഷ്ടം. മലയോര മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം. പ്രധാന വാർത്തകൾ. മഴയ്ക്ക് ശമനമില്ല, എങ്ങും വ്യാപക നാശനഷ്ടം. മലയോര മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം. പുതുരാൻ തുരങ്കത്തിൽ മണ്ണിടിച്ചിൽ തുടരുന്നു. ഇരു തുരങ്കമുഖങ്ങളും ഭാഗികമായി മൂടി. കാലവർഷക്കെടുതിയിൽ ദുരിതം തുടരുമ്പോൾ വിദ്യാർത്ഥികൾ നൽകിയ സഹായഹസ്തം മാതൃകയായി. കുട്ടനാട്ടിലെ ദുരിതബാധിതർക്ക് വടക്കഞ്ചേരി ചെറുവർഷം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അരിയും പലവ്യഞ്ജനങ്ങളും ഉൾപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ ശേഖരിച്ചു നൽകിയത്. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാത നിർമ്മാണത്തിലെ അഴിമതി CBI കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് മുൻ മന്ത്രി VC കബീർ മാസ്റ്റർ. ദേശീയപാതയുടെ ദുരവസ്ഥ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്നും VC കബീർ. ആരോഗ്യമേഖലയിൽ വൻ മുന്നേറ്റം ഉണ്ടാക്കുവാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് റിട്ടയേർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് MN കൃഷ്ണൻ. സാധാരണ ജനവിഭാഗങ്ങൾക്ക് സഹായം എത്തിക്കുവാൻ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും MN കൃഷ്ണൻ. വാർത്തകൾ വിശദമായി. മഴയ്ക്ക് ശമനമില്ല, എങ്ങും വ്യാപക നാശനഷ്ടം. മലയോര മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം. മംഗലം ഡാം തുറന്നു തന്നെ. തുടർച്ചയായി രണ്ടാം ദിനവും തുടരുന്ന ശക്തമായ മഴയെ തുടർന്ന് വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. വിവിധ പ്രദേശങ്ങളിൽ വീടുകൾ തകർന്നു, കിണറുകളും ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ട്. പുഴകളും തോടുകളും കരകവിഞ്ഞ് ഒഴുകി. പാലങ്ങളെല്ലാം തന്നെ വെള്ളത്തിനടിയിലായി. മംഗലം ഡാമിന്റെ 6 ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. കുതിരാൻ തുരങ്കത്തിൽ മണ്ണിടിച്ചിൽ തുടരുന്നു. ഇരു തുരങ്കങ്ങളുടെയും മുൻഭാഗം ഭാഗികമായി മൂടി. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിൽ കുതിരാൻ തുരങ്കത്തിൽ മണ്ണിടിച്ചിൽ തുടരുകയാണ്. ഇരു തുരങ്കങ്ങളുടെയും മുകൾ ഭാഗത്തുള്ള മലയിൽ നിന്നും വൻതോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ 5:30 തുടങ്ങിയ മണ്ണിടിച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. തുരങ്കത്തിന്റെ മുകൾ ഭാഗത്തു നിന്നും 30 അടിയോളം ദൂരത്തിൽ മണ്ണും പാറക്കല്ലുകളും ഊർന്നു വരികയായിരുന്നു. തുരങ്കങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി ഹോട്ട് ട്രീറ്റ് പ്രകാരം സിമെന്റ് ഉപയോഗിച്ച സുരക്ഷാ കവചം തീർത്തെങ്കിലും അവയെല്ലാം തകർന്നു വീണു. സുരക്ഷയ്ക്ക് വേണ്ടി നിർമ്മിച്ച കോൺക്രീറ്റ് ഭിത്തി തകർന്നു വീഴുന്ന സമയത്ത് 3 തൊഴിലാളികൾ സമീപത്തുണ്ടായിരുന്നുവെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തുരങ്കത്തിന്റെ ഉള്ളിലെ ജോലിക്കായി സ്ഥാപിച്ച കൂറ്റൻ ജനറേറ്ററും മണ്ണിടിച്ചിലിൽ തകർന്നു. 500 കിലോവാട്ട് ശേഷിയുള്ള ജനറേറ്ററാണ് തകർന്നത്. തുരങ്കത്തിനു വേണ്ടി വനം വകുപ്പിൽ നിന്നും ദേശീയപാത അതോറിറ്റി സ്ഥലം ഏറ്റെടുത്തിരുന്നുവെങ്കിലും അതിന്റെ അതിർത്തിക്കും അപ്പുറത്താണ് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. ഇനി ഇവിടെ കരാർ കമ്പനിക്ക് നിർമ്മാണ പ്രവൃത്തികൾ ചെയ്യണമെങ്കിൽ വനം വകുപ്പിന്റെ അനുമതി വേണം. തുരങ്കത്തിന്റെ മുൻഭാഗത്ത് 100 മീറ്ററോളം ദൂരത്തിൽ മണ്ണും പാറക്കഷ്ണങ്ങളും എത്തിയിട്ടുണ്ട്. ബുധനാഴ്ച 1 തുരങ്കത്തിന്റെ മുകൾ ഭാഗത്ത് മാത്രമാണ് മണ്ണിടിച്ചിൽ ഉണ്ടായതെങ്കിലും വ്യാഴാഴ്ച ഇരു തുരങ്കങ്ങളുടെ മുന്നിലേക്കും വ്യാപിക്കുകയായിരുന്നു. വ്യാഴാഴ്ച മണ്ണും കല്ലിനും പുറമെ ചെറുമരങ്ങളും കടപുഴകി വീണു. മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി വൻമരങ്ങളും തുരങ്കപാതയിൽ നിലംപൊത്താൻ സാധ്യതയുണ്ട്. കനത്ത മഴ, നാടും നഗരവും വെള്ളത്തിൽ. മലമ്പുഴയുടെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തിയതോടെ പാലക്കാടും പരിസരവും വെള്ളത്തിൽ മുങ്ങി. കനത്ത മഴയിൽ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും വെള്ളം കയറിയതോടെ പല കുടുംബങ്ങളും ഒറ്റപ്പെട്ടു. മലമ്പുഴ ഡാമിൽ നിന്നുള്ള നീരൊഴുക്ക് കാരണം മുക്കൈ നിലമ്പത്തി പാലം കൽപ്പാത്തിപ്പുഴയും കരകവിഞ്ഞൊഴുകി. മിക്കയിടങ്ങളിലും ഗതാഗതം സ്തംഭിച്ചു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രവേശനം നിരോധിച്ചു. വാളയാർ ഭാഗത്ത് റെയിൽവേ ട്രാക്ക് ഒലിച്ചുപോയി. റെയിൽവേ ഗതാഗതം തടസ്സപ്പെട്ടു. വാട്ടർ പൈപ്പ് ലൈനുകൾ തകരാറിലായതിനെ തുടർന്ന് കുടിവെള്ളം വിതരണവും മുടങ്ങി. മിക്ക പ്രദേശങ്ങളിലും വൈദ്യുതി സ്തംഭിച്ചു. രക്ഷാപ്രവർത്തനത്തിന് ജനങ്ങൾ പൂർണ്ണമായും സഹകരിക്കണമെന്ന് കളക്ടർ D ബാലമുരളി പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. കാലവർഷക്കെടുതിയിൽ ദുരിതം തുടരുമ്പോൾ വിദ്യാർത്ഥികൾ നൽകിയ സഹായഹസ്തം മാതൃകയായി. വടക്കഞ്ചേരി ചെറുപുഷ്പം ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് കുട്ടനാട്ടിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് അരിയും പലവ്യഞ്ജനങ്ങളും ശേഖരിച്ച് നൽകിയത്. വിദ്യാർത്ഥികൾ തന്നെ വീടുകളിൽ നിന്നും മറ്റും ശേഖരിച്ച ഉൽപ്പന്നങ്ങളാണ് കൈമാറിയത്. മറ്റുള്ളവർ ദുരിതമനുഭവിക്കുമ്പോൾ മാതൃകാപരമായി അവരെ സഹായിക്കാൻ വിദ്യാർത്ഥികൾ രംഗത്തെത്തുകയായിരുന്നു. സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ ശേഖരിച്ച ഉൽപ്പന്നങ്ങൾ ചങ്ങനാശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി പ്രതിനിധി ഫാദർ തോമസ് പറമ്പിൽ ഉൽപ്പന്നങ്ങൾ ഏറ്റുവാങ്ങി. PTA പ്രസിഡന്റ് റോബിൻ നീലിയറ, പ്രിൻസിപ്പൽ റോസ്ലിൻ മാത്യു, പ്രധാന അധ്യാപിക ശോഭാ റോസ് മോഹൻ എന്നിവർ സംസാരിച്ചു. അവർ കുട്ടികളൊക്കെ ഉള്ള പലരും പലായനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കാരണം കുട്ടികളോട് എത്ര പറഞ്ഞാലും അവരെ അടങ്ങിയിരിക്കില്ല, ഇടയ്ക്കിടയ്ക്ക് വിളമ്പിച്ചാലും. അപ്പൊ അതുകൊണ്ട് അവരെ കഴിവുള്ള ക്യാമ്പുകളിലേക്കോ അല്ലെങ്കിൽ കിഴക്കും പ്രദേശത്തുള്ള ബന്ധുവീടുകളിലേക്കോ ഒക്കെ അവരെ മാറ്റിക്കഴിഞ്ഞു. പിന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് ആഘോഷത്തിന്റെ ഒരു കേന്ദ്രമാണ്. അത് ഞങ്ങളുടെയൊക്കെ ഒരു കാലം. ഞാനും കുട്ടനാട്ടുകാരനാണ്, കിഴക്കുവക്കാരനാണ്. വെള്ളം പൊങ്ങിയാൽ ഞങ്ങളുടെ വീടിന്റെ വാതിൽ ചെയ്തുകൊണ്ട് പിന്നെ തൈര് ഇടാൻ, മീൻ പിടിക്കാൻ പല ഉപകാരങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് പുതിയ അനുഭവമാണ്. എല്ലാ വർഷവും വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാത നിർമ്മാണത്തിലെ അഴിമതി CBI കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് മുൻ മന്ത്രി VC കബീർ. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ
തരൂർ നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിലുള്ള അനുഭാവധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റോഡ് അത്രയും മനോഹരമായി 20 കൊല്ലമായി ഒരു തരി മണൽ അടങ്ങാതെ കിടക്കുമ്പോൾ ഒരു കൊല്ലം പോലും പൂർത്തിയാക്കാത്ത, പണിയാ പൂർത്തിയാവാത്ത വടക്കഞ്ചേരി മണ്ണിർത്ത് ദേശീയപാതയുടെ നിർമ്മാണം തീർച്ചയായും CBI എൻക്വയറിക്ക് അർഹതയുള്ളതാണ്. നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ പാലക്കാട്ടുകാരുടെയും കല്ലുകാരുടെയും കണ്ണിൻ്റെ മുമ്പിൽ കൊള്ളയടിക്കാൻ കൂട്ടു നിൽക്കാൻ പറ്റില്ല. അതിന് രാഷ്ട്രീയമില്ല. അതുകൊണ്ട് മാർക്സിസ്റ്റുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും മറ്റു പാർട്ടികളുടെയും എല്ലാം പിന്തുണ ഇക്കാലത്തിൽ ഉണ്ടാകണമെന്ന് ഈ ധർണയിൽ വെച്ച് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം ആരോപണവും ഞാൻ ഉന്നയിച്ചുകൊണ്ട് അതെൻ്റെ ഒരു കടമയാണ് എന്നുള്ളതുകൊണ്ട് ഞാനത് വ്യക്തമായി ആവശ്യപ്പെടുന്നു. ദേശീയപാതയുടെ നിലവിലെ സ്ഥിതിയെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്നും VC കബീർ പറഞ്ഞു. പെൻഷൻകാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച പെൻഷനേഴ്സ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന ധർണയ്ക്ക് അനുഭാവം പ്രകടിപ്പിച്ചാണ് തരൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരി മന്നമൈതാനിയിൽ ധർണ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് അയ്യപ്പൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. ചാത്തൻ മാസ്റ്റർ, റെജി കെ മാത്യു, ബാബു മാധവൻ, മോഹൻദാസ്, ജയറാം മാസ്റ്റർ, N രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. മസ്കറ്റ് ഹോംസ് വടക്കഞ്ചേരി. വടക്കഞ്ചേരി ടൗണിൽ നിന്നും 500 മീറ്റർ ദൂരത്ത് കിഴക്കഞ്ചേരി റോഡിൽ സിംഗിൾ ഡബിൾ ബെഡ്റൂമോടുകൂടിയ അത്യാധുനിക സൗകര്യങ്ങളുള്ള ഫ്ലാറ്റുകൾ മിതമായ നിരക്കിൽ വാടകയ്ക്ക്. ബന്ധപ്പെടുക മസ്കറ്റ് ഹോംസ്, കിഴക്കഞ്ചേരി റോഡ്, വടക്കഞ്ചേരി. ഫോൺ 7510144487, 9846201078, 0096896564740. കർഷകരുടെ സുഹൃത്ത് CKP ട്രേഡേഴ്സ് അഗ്രോമാർട്ട് വടക്കഞ്ചേരി. കാടുവെട്ടി യന്ത്രം, മരമുറിക്കുന്ന യന്ത്രം, കാർ വാഷർ, റൂട്ടർ, ഡ്രിൽ, അലുമിനിയം കട്ടർ, വെൽഡിംഗ് മെഷീൻ, മിനി ടില്ലറുകൾ, ഹോണ്ട ജനറേറ്ററുകൾ, വാട്ടർ പമ്പുകൾ തുടങ്ങിയ കാർഷികോപകരണങ്ങളും പവർ ടൂൾസുകളും അനുബന്ധ പാർട്സുകളും ഹോൾസെയിൽ വിലയിൽ ലഭിക്കുന്നു. കൂടാതെ കാർഷികോപകരണങ്ങളുടെയും പവർ ടൂൾസുകളുടെയും എല്ലാവിധ സർവീസും ലഭ്യമാണ്. റബ്ബർ ടാപ്പിംഗിന് ആവശ്യമായ എല്ലാ സാമഗ്രികളും പ്ലാസ്റ്റിക്, പശ, ഷെയ്ഡ് എന്നിവയും ലഭിക്കുന്നു. ഹോണ്ട, സ്റ്റീൽ, കിസാൻ ക്രാഫ്റ്റ്, ഹിറ്റാച്ചി എന്നിവയുടെ അംഗീകൃത ഡീലർ. അഗ്രോമാർട്ട്, ഓപ്പോസിറ്റ് തങ്കം തിയേറ്റർ, NH റോഡ്, വടക്കഞ്ചേരി. ഫോൺ 0492254439, മൊബൈൽ 9497054439. ബ്രാഞ്ചുകൾ ആലത്തൂർ, പാലക്കാട്. MES കോളേജ് ഫോർ വുമൺ, വടക്കഞ്ചേരി. +1, +2 ഹ്യൂമാനിറ്റീസ് ആൻഡ് കോമേഴ്സ് ഡിഗ്രി കോഴ്സുകൾ, BCOM, BA ഇംഗ്ലീഷ്, എക്കണോമിക്സ് ആൻഡ് ഹിസ്റ്ററി. PG കോഴ്സുകൾ MCOM, MA ഇംഗ്ലീഷ് ആൻഡ് എക്കണോമിക്സ്. വിദ്യാർത്ഥി കേന്ദ്രീകൃത പാഠ്യസമീപനം, അച്ചടക്കം, കൃത്യനിഷ്ഠ, സന്മാർഗ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം, ഉന്നത യോഗ്യതകളുള്ള വിദഗ്ധ പരിശീലനം ലഭിച്ച അധ്യാപകർ. ശാന്തമായ പഠനാന്തരീക്ഷം, സർഗവാസനകൾ പരിപോഷിപ്പിക്കാൻ കലാപരിശീലനങ്ങൾ. MES കോളേജ് ഫോർ വുമൺ, വടക്കഞ്ചേരി. ഇത് പൂരങ്ങൾ തന്നാട്, വൻകിട ചെറുകിട പലകിട മനുഷ്യർ അധ്വാനിക്കും നാട്. ഇത് വളരും നാടിനൊരർപ്പണം, പൈതൃകം അതിലളവില്ലാതെ. ന്യൂട്രിച്യൂർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. പരിശുദ്ധ സ്വർണം ഏറെ വിശ്വാസ്യതയോടെ ഒട്ടും തന്നെ കളങ്കമില്ലാതെ നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നു KAM ജുവലറി. 1935 മുതൽ നെല്ലറയുടെ നാട്ടിലെ നിഷ്കളങ്ക ഹൃദയങ്ങളിൽ ഇടം നേടിയ പരിശുദ്ധ നാമം ഒളിമങ്ങാത്ത വിശ്വാസദീപ്തിയുമായി സ്വർണ വ്യാപാര രംഗത്ത് 4ാം തലമുറ. BIS 916 സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. കാണാമറയത്തെ കബളിപ്പിക്കലില്ലാത്ത, മായവും കലർപ്പുമില്ലാത്ത സുതാര്യമായ വ്യാപാര വ്യവസ്ഥകളോടെ വടക്കൻചേരിയിലെ ആദ്യത്തെ ഗവൺമെന്റ് അംഗീകൃത സ്വർണ്ണാഭരണശാല, 80 വർഷത്തെ സുവർണപ്രഭ. KAM ജുവലറി, വടക്കഞ്ചേരി. ദേവർകാട് കൺവെൻഷൻ സെന്റർ, ഫുൾ AC ഓഡിറ്റോറിയം, AC ഡൈനിംഗ് ഹാൾ, നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ ബാങ്ക്വറ്റ് ഹാൾ, വിശാലമായ കാർ പാർക്കിംഗ്. ഫോർ എൻക്വയറീസ് കോൾ 9446238896. ദേവർകാട് കൺവെൻഷൻ സെന്റർ, വള്ളിയോട്, വടക്കഞ്ചേരി. പൊതുമേഖലാ സ്ഥാപനമായ BSNL കേബിൾ TV സേവനദാതാക്കളായ സ്റ്റാർനെറ്റിന്റെ സഹകരണത്തോടെ ഇന്റർനെറ്റ് സൗകര്യം യാഥാർത്ഥ്യമാക്കുന്നു.
ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായി ഒപ്റ്റിക്കൽ ഫൈബർ വഴിയാണ് എല്ലാ വീടുകളിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നത്. കേബിൾ ടി വി രംഗത്ത് നിരവധി വർഷങ്ങളുടെ പരിചയ സമ്പത്തുള്ള പ്രാദേശിക ഓപ്പറേറ്റർമാരുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന BSNL ബ്രോഡ്ബാൻഡ് ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം. ലോകം നിങ്ങളുടെ വിരൽ തുമ്പിലാക്കുവാൻ BSNL ബ്രോഡ്ബാൻഡ് തന്നെ തിരഞ്ഞെടുക്കൂ. വിദ്യാഭ്യാസ രംഗത്തും വിപണന രംഗത്തും വൻ മുന്നേറ്റമുണ്ടാക്കാൻ സ്റ്റാർനെറ്റിലൂടെ BSNL കണക്ഷൻ നേടും. ഹൈസ്പീഡ് ഡാറ്റ അപ്ലോഡ് ചെയ്യുന്നതിനും ഡൗൺലോഡ് ചെയ്യുന്നതിനും ഏറ്റവും മികച്ചത് BSNL ബ്രോഡ്ബാൻഡ്. നിങ്ങളുടെ സ്ഥാപനങ്ങളിലെയും വീടുകളിലെയും തത്സമയ ദൃശ്യങ്ങൾ എവിടെയിരുന്നും തടസ്സം കൂടാതെ CCTV സംവിധാനത്തിലൂടെ നിരീക്ഷിക്കുന്നതിനും BSNL ബ്രോഡ്ബാൻഡ് സ്വന്തമാക്കൂ. മനസ്സിലിണങ്ങിയ സ്വത്ത് ഭവനത്തിന് നിറച്ചാർത്തം നൽകുവാൻ രഞ്ജിത് ടിമ്പേഴ്സ് ആൻഡ് ഫർണിച്ചർ, കാത്തങ്കോട്ട, ചിറ്റിലഞ്ചേരി. പാലക്കാട് ജില്ലയിലെ പ്രമുഖ ടിമ്പർ വ്യാപാരിയായ രഞ്ജിത് സ്വാമി ഉടൻ ഫർണിച്ചർ നിർമ്മാണ രംഗത്ത് പുതുമകൾ സമ്മാനിക്കുന്നു. ആധുനികവും പരമ്പരാഗതവുമായ ശൈലിയിലുള്ള വൈവിധ്യമാർന്ന അലങ്കാര മരനിർമ്മിത ഗൃഹോപകരണങ്ങൾ, മികവുറ്റ ഓഫീസ് ഫർണിച്ചറുകൾ, ഇന്റീരിയർ വുഡ്വർക്കുകൾ എന്നിവ വിദഗ്ധരായ തൊഴിലാളികളുടെ കരവീരതിൽ ഗുണനിലവാരത്തോടുകൂടി ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം നിർമ്മിച്ചതാണ്. രഞ്ജിത് ടിമ്പേഴ്സ് ആൻഡ് ഫർണിച്ചർ, കാത്താംകുട്ട, ചിറ്റിലഞ്ചേരി. ഹെഡ് ഓഫീസ് രഞ്ജിത് സോമിൽ ആൻഡ് ടിമ്പേഴ്സ്, മുടപ്പല്ലൂർ. ബ്രാഞ്ച് കാത്താംകുട്ട. സങ്കല്പത്തിൽ പൊന്നിൻ ചാരുത നൽകി ചെറുകുട്ടി സൺസ് ജ്വല്ലേഴ്സ്. വ്യത്യസ്തത നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതിലേറെ ഞങ്ങളും. ചെറുകുട്ടി സൺസ് ജ്വല്ലേഴ്സ്, ഗോൾഡ് ആൻഡ് ഡയമണ്ട്, മെയിൻ റോഡ് ആലത്തൂർ, ഒള്ളാച്ചി റോഡ് കൊല്ലംകോട്, സൗദാംബിക ജംഗ്ഷൻ ചിറ്റൂർ. വാർത്തകൾ തുടരുന്നു. ആരോഗ്യമേഖലയിൽ വൻ മുന്നേറ്റമുണ്ടാക്കുവാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് MN കൃഷ്ണൻ. ആരോഗ്യമേഖലയിൽ ആലത്തൂരിന്റെ കൈത്താങ്ങ് എന്ന സന്ദേശവുമായി ആലത്തൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന നന്മ പദ്ധതിയുമായി ബന്ധപ്പെട്ട ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ ജനാധിപത്യ രീതിയിൽ നമ്മളൊരു ഗ്രാസ്റൂട്ട് ലെവലിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെയുള്ള സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കുവാൻ ഏറ്റവും ഉതകുന്ന ഒരു സമ്പ്രദായമാണ്. ഒരു ഗ്രാമപഞ്ചായത്ത് എടുത്താൽ അവിടെ വാർഡുകളാണ്. ആ ഓരോ വാർഡിലുമുള്ള അംഗങ്ങളുടെ പ്രശ്നങ്ങൾ അറിയുവാൻ ആ വാർഡിലെ മെമ്പർക്ക് ബുദ്ധിമുട്ട് തന്നെയില്ല. അങ്ങനെയുള്ള ആ വാർഡുകളുടെ മെമ്പറുകളുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ കൂടി കൂട്ടി ഒഴിച്ച് അത് പഞ്ചായത്തായിട്ട് വന്ന് പഞ്ചായത്തിൽ അത് ചർച്ച ചെയ്ത് അത് ഒരു പുതുകാര്യ പ്രസക്തിയുള്ള ഏത് മാറ്ററാണോ അത് സോൾവ് ചെയ്യാൻ പഞ്ചായത്തിന് സാധിക്കുന്നു. അതുകൊണ്ട് ഈ ത്രിതല പഞ്ചായത്ത് സ്കീം തന്നെ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു അടിത്തറയായിട്ട് വളർന്നു വരണം, അതിലൂടെ വേണം നമ്മളെല്ലാം നേടിയെടുക്കണം എന്നുള്ളൊരു തലത്തിലേക്ക് വളരട്ടെ എന്നും കൂടി ഞാൻ ഈ ശ്രദ്ധയിൽ ആശംസിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ജനവിഭാഗങ്ങൾക്ക് സഹായം എത്തിക്കാൻ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും MN കൃഷ്ണൻ പറഞ്ഞു. ചടങ്ങിൽ KD പ്രസിഡന്റ് MLA അധ്യക്ഷനായിരുന്നു. ബാലസുബ്രഹ്മണ്യൻ, ഡോക്ടർ രമാദേവി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷേർലി, PV രാമകൃഷ്ണൻ, നന്മ കോർഡിനേറ്റർ ഉണ്ണി അഹമ്മദ്, വസന്ത, സുമാവലി മോഹൻദാസ്, കവിതാ മാധവൻ, ലീലാ മാധവൻ, മീനാകുമാരി എന്നിവർ സംസാരിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യ ദിനത്തോടനുബന്ധിച്ച് മംഗലം ദേവദാൻ സെന്ററിലെ അന്തേവാസികൾക്ക് ഉച്ചഭക്ഷണം നൽകി. മംഗലം വടക്കഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്വിറ്റ് ഇന്ത്യ ദിനത്തിൽ ഉച്ചഭക്ഷണം നൽകിയത്. DCC സെക്രട്ടറി KG എൽദോ, ഫാദർ മത്തായി കൂനാപ്പള്ളി, പാളയം പ്രദീപ്, റെജി കെ മാത്യു, ബാബു മാധവൻ, കെ മോഹൻദാസ്, KM ശശീന്ദ്രൻ, C അരവിന്ദ മാസ്റ്റർ, KK പ്രദീപ്, പ്രമോദ് തണ്ടലോട്, അംബുജാക്ഷൻ എന്നിവർ നേതൃത്വം നൽകി. AIYF നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജില്ലാ വാഹന ജാഥ വടക്കഞ്ചേരിയിൽ സമാപിച്ചു. അടിമത്വമല്ല സ്വാതന്ത്ര്യം, പോരാട്ടമാണ് ജീവിതം എന്ന സന്ദേശമുയർത്തി AIYF നേതൃത്വത്തിൽ August 15 നടത്തുന്ന സമരസാക്ഷ്യത്തിന്റെ പ്രചരണാർത്ഥമാണ് ജില്ലാ വാഹന ജാഥ സംഘടിപ്പിച്ചത്. സമാപന പൊതുയോഗം AIYF സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി KP സന്ദീപ് ഉദ്ഘാടനം ചെയ്തു. AV അബ്ബാസ് അധ്യക്ഷനായിരുന്നു.
ജാഥ ക്യാപ്റ്റൻ കെ ഷാജഹാൻ, വൈസ് ക്യാപ്റ്റൻ കെ എൻ സുബിൻ, പി നൌഷാദ്, എൻ അമീർ, വി എ റഷീദ്, റഫീഖ് പുതുക്കോട, വി എച്ച് ജമാൽ, എസ് അലി എന്നിവർ സംസാരിച്ചു. എന്തുകൊണ്ട് ഇത്തരമൊരു മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുവാൻ ഈ പ്രസ്ഥാനം നിർബന്ധിതമായി എന്ന് ചോദിക്കുമ്പോൾ, നമ്മുടെ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ ഇത്തരമൊരു മുദ്രാവാക്യമല്ലാതെ മറ്റൊരു പോരാട്ടം നമ്മുടെ മുമ്പിൽ ഇല്ല എന്നുള്ളതാണ് AIVF വിഭാവനം ചെയ്യുന്നത്. നമ്മുടെ രാജ്യം സൂര്യൻ അസ്തമിക്കാത്ത വൈദേശിക ആധിപത്യത്തെ കടൽ കടത്തുവാൻ രണ്ട് നൂറ്റാണ്ട് നീണ്ടുനിന്ന ഇതിഹാസ തുല്യമായ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾക്കാണ് നേതൃത്വം നൽകിയത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയും ഡച്ചുകാരുടെയും പോർച്ചുഗീസുകാരുടെയും ഉൾപ്പെടെയുള്ള അധിനിവേശത്തിന് ഇന്ത്യ വിവിധ കാലങ്ങളിൽ വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. കനത്ത മഴയിൽ വൻമരം കടപുഴകി വീണു. ആലത്തൂർ വാഴക്കോട് സംസ്ഥാന പാതയിൽ കാവശ്ശേരി പരക്കാട്ടുകാവിന് സമീപത്തെ വൻമരമാണ് കഴിഞ്ഞ ദിവസം കടപുഴകി വീണത്. റോഡിനോട് ചേർന്ന് നിന്നിരുന്ന മരം പാടത്തേക്ക് വീണതിനാൽ അപകടം ഒന്നും ഉണ്ടായില്ല. ഗതാഗതത്തിന് തടസ്സമൊന്നും ഉണ്ടായിട്ടുമില്ല. മരം നാട്ടുകാർ ചേർന്ന് മുറിച്ചു മാറ്റി. യൂത്ത് കോൺഗ്രസ് പുതുക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് 9 ക്വിറ്റ് ഇന്ത്യ ദിനത്തോടനുബന്ധിച്ച് സ്വാഗത ദിനത്തോടനുബന്ധിച്ചുമാണ് റാലി സംഘടിപ്പിച്ചത്. തച്ചനടിയിൽ നിന്നും ആരംഭിച്ച ബൈക്ക് റാലി ആലത്തൂർ പാർലമെന്റ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പാളയം പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മനാഫ് അധ്യക്ഷനായി. ഇസ്മായിൽ, വിനോദ്, ആരിഫ്, ഫൈസൽ എന്നിവർ സംസാരിച്ചു. പുതുക്കോട് പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ റാലിക്ക് സ്വീകരണവും നൽകി. പുതുക്കോടിന്റെ ഓരോ തെരുവീഥികളിലും ഇത് എത്തിച്ചേരുന്നത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ RSSന്റെ വർഗീയ ധ്രുവീകരണത്തിനെതിരെ വർഗീയ ചേർതിരിവുണ്ടാക്കിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന അക്രമങ്ങൾക്കും അനീതികൾക്കെതിരെ ശക്തമായ ശബ്ദമുയർത്താൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും പൊതുജനങ്ങളിലേക്ക് ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിന്റെ ഒരു തുടക്കമായിട്ടാണ് പുതുക്കോട് മണ്ഡലം പ്രസിഡന്റ് നേതൃത്വത്തിൽ ഇത്തരം ഒരു ബൈക്ക് റാലി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു ഇടവേള കൂടി. സൂപ്പർ വൺ അപ്പാർട്ട്മെന്റ്, ഇളങ്കാവ്, കിഴക്കഞ്ചേരി. ഫോൺ 9446236922. ടു ബെഡ്റൂം അപ്പാർട്ട്മെന്റ്, കാർ പാർക്കിംഗ് സൗകര്യം, മിതമായ വാടക. സൂപ്പർ വൺ അപ്പാർട്ട്മെന്റ്, ഇളങ്കാവ്, കിഴക്കഞ്ചേരി. ഫോൺ 9446236922. സെന്റ് മേരീസ് കോളേജ് വടക്കഞ്ചേരി പ്ലസ് വൺ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ക്ലാസുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. രക്ഷിതാക്കളുടെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്ന് പ്ലസ് വൺ ക്ലാസുകളിലേക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രവേശനം നൽകുന്നു. ബന്ധപ്പെടുക സെന്റ് മേരീസ് കോളേജ്, ആനത്താനം ടൗൺ സെന്റർ, പഴയ പോസ്റ്റ് ഓഫീസ് റോഡ്, വടക്കഞ്ചേരി. ഫോൺ 8330086334. പ്രിൻസിപ്പൽ ബർഗീസ് കൈമല. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾ ഞങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. UBS വില്ലാസ്, വടക്കഞ്ചേരി. സ്വന്തമായി ഒരു വീട് എല്ലാവരുടെയും എക്കാലത്തെയും ഒരു സ്വപ്നമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വടക്കഞ്ചേരിയിലെ പ്രമുഖ ഭവന നിർമ്മാതാക്കളായ UBS വില്ലാസ് നിങ്ങൾക്കായി ഒരുക്കുന്ന സുവർണാവസരം. 100% ഗുണമേന്മയോടെ പൂർണ്ണമായും വാസ്തുവിധി പ്രകാരം തയ്യാറാക്കിയ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഭവനങ്ങൾ UBSന്റെ മാത്രം പ്രത്യേകതയാണ്. സൂപ്പർ മാർക്കറ്റ്, 24 മണിക്കൂർ സെക്യൂരിറ്റി സേവനം, ഹെൽത്ത് ക്ലബ്, 24 മണിക്കൂറും ജലലഭ്യത, മെയിൻ്റനൻസ് സർവീസ്, CCTV സർവൈലൻസ് തുടങ്ങിയവ UBS സേവനങ്ങളിൽ ഉൾപ്പെടുന്നു. 22 ലക്ഷം രൂപ മുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വീടുകൾ കുറഞ്ഞ പലിശ നിരക്കിൽ ഹോം ലോൺ അടിസ്ഥാനത്തിലും ലഭ്യമാക്കുന്നു. UBS വില്ലാസ്, UBS സിറ്റി, ആയക്കാട്, വടക്കഞ്ചേരി. ലക്ഷ്യത്തിലേക്കുള്ള യാത്ര. എല്ലാ വീട്ടിലും
മറ്റു സാമഗ്രികൾക്കും അത്യുത്തമം. പാരമ്പര്യ തനിമയോടെ വീട്ടുപകരണങ്ങളും മറ്റും നിർമ്മിച്ച കേരളത്തിലെ ഒരു പഴയ കാലം. കാലം മാറിയെങ്കിലും പാരമ്പര്യ തനിമയും കലാചാരിതയും ഒട്ടും ചോരാതെ എല്ലാവിധ ഫർണിച്ചറുകളും മറ്റു മരസാമഗ്രികളും നന്ദനം വുഡ് ആർട്ട് ആൻഡ് ഇന്റീരിയേഴ്സിന്റെ വിശാലമായ ഷോറൂമിൽ. നന്ദനം വുഡ് ആർട്ട് ആൻഡ് ഇന്റീരിയേഴ്സിന്റെ സ്വന്തം തടിമില്ലുകളിൽ നിന്നും തെരഞ്ഞെടുത്ത ബലമേറിയ മരത്തടികളിൽ നിന്നും മനസ്സ് കവരുന്ന അഴകാർന്ന ഡിസൈനുകളിൽ ഒരു വീടിന് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചറുകളും മറ്റു മരസാമഗ്രികളും നന്ദനം വുഡ് ആർട്ട് ആൻഡ് ഇന്റീരിയേഴ്സ് നിർമ്മിച്ചു നൽകുന്നു. നന്ദനം വുഡ് ആർട്ട് ആൻഡ് ഇന്റീരിയേഴ്സ് പാലക്കാട്. നന്ദനം വുഡ് ആർട്ട് ആൻഡ് ഇന്റീരിയേഴ്സ് മിതമായ നിരക്കിൽ ഇന്റീരിയർ ഡിസൈനിംഗ് ചെയ്തു കൊടുക്കുന്നു. നന്ദിയോടെ നിങ്ങൾ എന്നും നന്ദനത്തെ ഓർക്കും. പ്രൊപ്രൈറ്റർ പ്രേം കുമാർ. ഫോൺ 9746241259744824017434. നന്ദനം. മാം ഓട്ടോഗ്രാഫ്. എന്ത് പറ്റി മുത്തശ്ശ? പിണങ്ങിയിരിക്കുക. എന്നാ പിണക്ക് മാറ്റുന്നേ? 40 വർഷമായിട്ടും എനിക്ക് അതിന് കഴിഞ്ഞിട്ടില്ല. പിന്നെയാ മുത്തശ്ശ, പിണക്ക മാറ്റാനുള്ള ഐഡിയ ഇതുവരെ പഠിച്ചില്ല? ജോയ് ആലുക്കാസ് ഗോൾഡ് ജ്വല്ലറി കളക്ഷൻസ്, വ്യത്യസ്തം, മനോഹരം, ദ വേൾഡ്സ് ഫേവറേറ്റ് ജ്വല്ലർ. We'll miss you. ഓർമ്മ വെച്ച കാലം മുതൽ മൈ ബെസ്റ്റ് ഫ്രണ്ട് ഫോർ എവർ, എന്റെ അനീതിക്കുട്ടി, എന്നെ ഞാനാക്കി വളർത്തിയ മൈ സൂപ്പർ ഹീറോ എന്റെ അച്ഛൻ. എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ മൈ ഇൻസ്പിരേഷൻ എന്റെ അമ്മ. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, പകരം വെക്കാനാവില്ല. തൃശൂർ ഗോൾഡൻ ജ്വല്ലേഴ്സ്, പകരം വെക്കാനാകാത്ത ആത്മബന്ധം. ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ വടക്കഞ്ചേരി, ഓപ്പോസിറ്റ് ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ ആലത്തൂർ, ഹോസ്പിറ്റൽ ജംഗ്ഷൻ ചിറ്റൂർ. രാജ് കൺസ്ട്രക്ഷൻ വടക്കഞ്ചേരി പുളുങ്കുട്ടം. വിദഗ്ധരുടെ വാസ്തുശാസ്ത്ര വിധി പ്രകാരം പ്ലാനുകൾ തയ്യാറാക്കി നവീന രീതിയിലുള്ള കെട്ടിടങ്ങൾ ഉത്തരവാദിത്തത്തോടുകൂടി നിർമ്മിച്ചു കൊടുക്കുന്നു. വീടുകൾ, സ്കൂളുകൾ, മറ്റ് വ്യാപാര സമുച്ചയങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതിന് ബന്ധപ്പെടുക. കെട്ടിട നിർമ്മാണ രംഗത്ത് സുത്യർഹ സേവനവുമായി രാജ് കൺസ്ട്രക്ഷൻ വടക്കഞ്ചേരി പുളിങ്കൂട്ടം. പ്രൊപ്രൈറ്റർ വി രാജൻ. ഇനി വാർത്താ ചരിത്രം. മൈക്കൽ ഫാരഡേ. വൈദ്യുതി ഉണ്ടാക്കുന്ന ഡൈനാമോ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് മൈക്കൽ ഫാരഡേ. ലണ്ടനിലെ ന്യൂയിങ്ടണിൽ 1791 സെപ്റ്റംബറിൽ ജനിച്ചു. പണമില്ലാതിരുന്നതിനാൽ സ്കൂൾ പഠനം നടന്നില്ല. 13 വയസ്സിൽ ഒരു പുസ്തക കമ്പനിയിൽ ബുക്ക് ബൈൻഡ് ചെയ്യുന്ന ജോലിക്ക് ചേർന്നു. ബൈൻഡിങ്ങിന് കിട്ടുന്ന പുസ്തകങ്ങൾ മുഴുവൻ വായിച്ചു തീർത്തു. ഹംഫ്രി ഡേവി എന്ന ശാസ്ത്രജ്ഞന്റെ സഹായിയായി കൂടി. വൈദ്യുതിയെക്കുറിച്ച് കൂടുതൽ പഠിച്ചു.
വൈദ്യുത കാന്തിക പ്രഭാവം എന്ന പ്രതിഭാസത്തിലൂടെ കാന്തം ഉപയോഗിച്ച വൈദ്യുതിയും വൈദ്യുതി ഉപയോഗിച്ച കാന്തവും ഉണ്ടാക്കാമെന്ന് തെളിയിച്ചു. അങ്ങനെ 1831 അദ്ദേഹം ഡൈനാമോ നിർമ്മിച്ചു. ഇതേ തത്വത്തിലൂടെ വൈദ്യുത മോട്ടോറും നിർമ്മിച്ചു. ഇലക്ട്രോളിസിസ് എന്ന വിദ്യയുടെ തത്വങ്ങൾക്ക് രൂപം നൽകി. August 25 മൈക്കൽ ഫാരഡേ നിര്യാതനായി. ഇന്നത്തെ വില നിലവാരം: റബ്ബർ RSSF 128 രൂപ, റബ്ബലോട്ട് 115, ഒട്ടുപാൽ 91, കുരുമുളക് 310, ചുക്ക് 100 രൂപ മുതൽ 140 രൂപ വരെ, മഞ്ഞൾ 120 രൂപ. സ്വർണ്ണ വെള്ളി നിരക്കുകൾ. ഇന്നത്തെ സ്വർണ്ണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് തൃശൂർ പുളിക്കൻസ് ജ്വല്ലറി, വടുക്കുംചേരി, ആലത്തൂർ. സ്വർണം ഗ്രാമിന് 2750 രൂപ, വെള്ളി ഗ്രാമിന് 43 രൂപ. മാറ്റമില്ലാത്ത മാറ്റ്, നാട്യങ്ങളില്ലാത്ത വ്യാപാരം, തൃശൂർ പുളിക്കൻസ് ജ്വല്ലറി, വടുക്കഞ്ചേരി, ആലത്തൂർ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി: മഴയ്ക്ക് ശമനമില്ല, എങ്ങും വ്യാപക നാശനഷ്ടം. മലയോര മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം. കുതിരാൻ തുരങ്കത്തിൽ മണ്ണിടിച്ചിൽ തുടരുന്നു. ഇരു തുരങ്ക മുഖങ്ങളും ഭാഗികമായി മൂടി. കാലവർഷക്കെടുതിയിൽ ദുരിതം തുടരുമ്പോൾ വിദ്യാർത്ഥികൾ നൽകിയ സഹായഹസ്തം മാതൃകയായി. കുട്ടനാട്ടിലെ ദുരിതബാധിതർക്ക് വടക്കഞ്ചേരി ചെറുവർഷം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അരിയും പലവ്യഞ്ജനങ്ങളും ഉൾപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ ശേഖരിച്ചു നൽകിയത്. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാത നിർമ്മാണത്തിലെ അഴിമതി CBI കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് മുൻമന്ത്രി VC കബീർ മാസ്റ്റർ. ദേശീയപാതയുടെ ദുരവസ്ഥ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്നും VC കബീർ. ആരോഗ്യമേഖലയിൽ വൻ മുന്നേറ്റമുണ്ടാക്കുവാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് റിട്ടയേർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് MN കൃഷ്ണൻ. സാധാരണ ജനവിഭാഗങ്ങൾക്ക് സഹായമെത്തിക്കുവാൻ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും MN കൃഷ്ണൻ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.